നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞത് ഇൻഫെർട്ടിലിറ്റി അഥവാ വന്ധ്യതയെക്കുറിച്ചാണ്. അപ്പോൾ വന്ധ്യത നമ്മുടെ ഇപ്പോൾ സമൂഹത്തിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ പൊതുവെ നേരിടുന്ന ഒരു വെല്ലുവിളിയാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി രണ്ട് തരത്തിലുണ്ട്, പ്രൈമറി ഇൻഫെർട്ടിലിറ്റി, സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി. പ്രൈമറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും 6 മാസം മുതൽ 1 വർഷം വരെ ഗർഭനിരോധന മാർഗങ്ങളൊന്നും ഉപയോഗിക്കാതെ ഒരു കുഞ്ഞിനു വേണ്ടി പരിശ്രമിച്ചിട്ടും അത് ഗർഭധാരണം നടക്കാതെ വരുന്ന അവസ്ഥയാണ് പ്രൈമറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ ഒരു വട്ടം എന്താ പറയുക ഗർഭധാരണം നടക്കുകയും പിന്നീട് ഗർഭം ധരിക്കാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ റിക്കറൻ്റ് ആയിട്ട് അബോർഷൻസ്, മിസ്കാരേജ് അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥയാണ് സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കാരണങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ സ്ത്രീ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്, പുരുഷ സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. സ്ത്രീ സംബന്ധമായ പ്രശ്നങ്ങൾ എടുക്കുമ്പോൾ മെയിനായിട്ടും ഇപ്പോൾ സ്ത്രീകളിലെ ഒരു റീപ്രൊഡക്റ്റീവ് സിസ്റ്റം എന്ന് പറയുന്നത് ഗർഭാശയം, 2 അണ്ഡാശയം 2 സൈഡിലായിട്ടും ഉണ്ട്, അതുപോലെ തന്നെ അണ്ഡവാഹിനി കുഴലുകളുണ്ട്, സെർവിക്സ്, വജീന. അപ്പോൾ നമ്മൾ അണ്ടാശയ ഭിത്തിയിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുരുക്കൾ, അതിൻ്റെ അസുഖം നമ്മൾ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം എന്നാണ് പറയുന്നത്. അപ്പം പി സി ഒ ഡി ഇപ്പോൾ മെയിനായിട്ട് കണ്ടുവരുന്ന ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു കോസാണ്. അതിൻ്റെ സിംറ്റംസ് എന്ന് പറയുന്നത് ഈ കഴുത്തിന് ചുറ്റുമുള്ള കറുത്ത പാട്, അതുപോലെ തന്നെ ഇറഗുലർ മെൻസസ്, അങ്ങനെയുള്ള രോമ വളർച്ച, അമിത രോമ വളർച്ച, അതൊക്കെയാണ് പി സി ഒ ഡിയുടെ കാരണങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. പി സി ഒ ഡി ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റിൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന ഒരു അസുഖമാണ്. അതുപോലെ തന്നെ ഗർഭാശയ ഭിത്തിയിലുണ്ടാകുന്ന ചെറിയ ചെറിയ മുഴകൾ, നമ്മൾ യൂട്രൈൻ ഫൈബ്രോയിഡ് എന്നാണ് പറയുന്നത്, തുടക്കത്തിലേ തന്നെ ചികിത്സിച്ചാൽ നേരത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു അസുഖമാണ് യൂട്രൈൻ ഫൈബ്രോയിഡ്. പിന്നെ അണ്ഡവാഹിനി കുഴലുകളിലുണ്ടാകുന്ന റിപ്പീറ്റഡ് ആയിട്ടുണ്ടാകുന്ന ഇൻഫെക്ഷൻസ്, അതുപോലും ഫലോപ്യൻ ട്യൂബിൽ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നൊരു അസുഖം ഉണ്ടാകുന്നുണ്ട്, ഇതും ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു കോസായിട്ട് പറയുന്നു. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന സെർവിക്കൽ, വജൈനൽ ഇൻഫെക്ഷൻസ് മൂലം വജൈനൽ പി എച്ചിലുണ്ടാകുന്ന ആൾട്രേഷൻസും ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമായിട്ട് നമുക്ക് പറയാൻ കഴിയും. പിന്നെ തൈറോയിഡ്, തൈറോയിഡ് നമ്മുടെ അന്തസ്രാവി ഗ്രന്ഥിയാണ് ഇതിനെയെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത്. അപ്പം ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഓവുലേഷനിൽ ഇംബാലൻസ് വരികയും അപ്പം അണ്ഡം കറക്റ്റ് സമയത്ത് റിലീസ് ആകാതിരിക്കുകയും അതുമൂലം ബീജസങ്കലനം നടക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. സെർവിക്കൽ വജൈനൽ ഇൻഫെക്ഷൻസ് മൂലവും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. പിന്നെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള എന്താ പൊണ്ണത്തടി, ഡയബറ്റിസ് മെലിറ്റസ്, ഹൈപ്പർ ടെൻഷൻ, അങ്ങനെയുള്ള അസുഖങ്ങൾ. ഇപ്പം എല്ലാവരും പൊതുവെ നമ്മളിപ്പോൾ ഷുഗർ എന്ന് പറയുമ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഫാക്ടേഴ്സ് വരുന്നത് പോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി അതിൻ്റെ കൂടെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഫാക്ടറാണ്. നെക്സ്റ്റ് നമുക്ക് പുരുഷ സംബന്ധമായ അസുഖങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഹെൽത്തി സ്പേം ആണ് വേണ്ടത്. അതായത് ബീജം കറക്റ്റ്, ആരോഗ്യവാനായ ബീജം വേണം. അത് കറക്റ്റായിട്ട് സെമനിലേക്ക് എത്തണം, അത് വജേനയിലോട്ട് ഡെപ്പോസിറ്റ് ചെയ്യാനും കറക്റ്റായിട്ട് കഴിയണം. അപ്പോൾ ഹെൽത്തി സ്പേം എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ അതിൻ്റെ കൗണ്ട് നോർമലായിരിക്കണം. ഒരു ഇജാക്കുലേഷനിൽ എത്രത്തോളം കൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എത്ര എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ടോ, അതൊക്കെയാണ് നമ്മൾ സ്പേമിൻ്റെ കൗണ്ട് സെമൻ അനാലിസിസ് നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ അറിയാൻ പറ്റും. പിന്നെ അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്, ഈ ബീജം ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ വൃഷണത്തിലാണ്. അപ്പം വൃഷണം കറക്റ്റ് പൊസിഷനിലേക്ക് ഇറങ്ങാതിരിക്കുന്ന ഒരു അവസ്ഥ അൺഡിസെൻഡഡ് ടെസ്റ്റിസ്. നമുക്കത് സ്ക്രോട്ടൽ യു എസ് ടി ചെയ്യുന്നതിലൂടെ അൺഡിസെൻഡഡ് ടെസ്റ്റിസ് ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. പിന്നെ ഇമ്മ്യൂണോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻസിലൂടെ മറ്റ് ഓട്ടോ ഇമ്മ്യൂൺ, അതായത് ആൻറ്റിസ്പേം ആൻറ്റിബോഡീസ് എന്ന് പറയുന്ന നമ്മുടെ സ്പേമിനെ, ബീജത്തിനെ നശിപ്പിക്കാൻ കഴിവുള്ള കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ടോയെന്ന് അറിയാൻ പറ്റും. പിന്നെ ക്രോമസോമൽ നല്ല അസൂസ്പേമിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്, ബീജം തീരെ ഇല്ലാതിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഒളിഗോസ്പേമിയ, ബീജത്തിൻ്റെ അളവ് നല്ല കുറവുള്ള ഒരു അവസ്ഥയുണ്ട്. ആ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് ഈ ക്രോമസോമൽ അനോമലീസ് കൊണ്ടുണ്ടാവാം. അപ്പോൾ ക്രോമസോമൽ അനോമലീസിനുള്ള ഇൻവെസ്റ്റിഗേഷൻസ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതൊന്നും അല്ലാതെ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ, സെക്ഷൽ ഡിസ്ഫങ്ഷൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട പുരുഷന്മാരിൽ ഇൻടോക്സിക്കൻസ് ആയിട്ടുള്ള സ്മോക്കിംഗ്, ആൽക്കഹോൾ കൺസംഷൻ, പിന്നെ മറ്റ് ഡ്രഗ്സിൻ്റെ ഉപയോഗം, സ്റ്റീറോയിഡ്സിൻ്റെ ഉപയോഗം, ഇതൊക്കെ സ്പേമിൻ്റെ പ്രൊഡക്ഷനെയും ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനും സെക്ഷൽ ഡിസ്ഫങ്ഷനും ഉണ്ടാകുന്നതിനുള്ള മെയിനായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് രണ്ടും അല്ലാതെ ഇപ്പം സെക്ഷൽ അവയർനെസ്സും വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ചിന്തിക്കുമ്പോൾ ട്രീറ്റ്മെൻറ്റിൽ മെയിനായിട്ടും ഡയറ്റ് എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ഫാക്ടേഴ്സ് ആണ്. നമ്മുടെ പി സി ഒ ഡി, യൂട്രൈൻ ഫൈബ്രോയിഡ്, അതുപോലെ തന്നെ ബോയ്സിൽ നമ്മൾ അങ്ങനെയുള്ള കറക്റ്റായിട്ടുള്ള സ്പേം പ്രൊഡക്ഷനും കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടി നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കൂടുതലും ജങ്ക് ഫുഡ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് അങ്ങനെയുള്ളതൊക്കെ കഴിവതും ഒഴിവാക്കിക്കൊണ്ട് പച്ചക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനെയുള്ള. ഇപ്പോൾ പി സി ഒ ഡി ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ 3 നേരം ആഹാരം എന്നുള്ളത് 6 നേരമായിട്ട് വർദ്ധിപ്പിക്കുക. 6 നേരമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് ഡെക്സ്ട്രോസ് പോലുള്ള ഷുഗർ ഒഴിവാക്കുക. ഡെക്സ്ട്രോസ് എന്ന് പറയുമ്പോൾ നമ്മൾ തേനും റിഫൈൻഡ് ഷുഗേഴ്സ് അങ്ങനെയുള്ളതൊക്കെ ഒഴിവാക്കിക്കൊണ്ട്
നല്ല ഫുഡുകൾ ഫുഡിൽ മാക്സിമം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ എക്സസൈസ്, വ്യായാമം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ രാവിലെയും വൈകിട്ടും വ്യായാമം ചെയ്യുന്നത് ഒരു ശീലമാക്കിയാൽ തന്നെ നമ്മുടെ ഒരുവിധ അസുഖങ്ങളെല്ലാം മാറുമെന്ന് നമ്മൾ പറയാറില്ലേ. അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റിയിൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് ഒരു ഭാഗം തന്നെയാണ് എക്സസൈസ് എന്ന് പറയുന്നത്. സൈക്കോളജിക്കൽ അഡ്വൈസ്, അതായത് ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റി കുറച്ച് നാൾ കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്ത് അത് നടക്കാതിരിക്കുമ്പം നോർമലി ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അത് അഡ്വൈസ് ചെയ്ത് അത് മാറ്റാൻ ശ്രമിക്കുക, ആ ഡിപ്രഷൻ സ്റ്റേറ്റിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുക. സൈക്കോളജിക്കൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്. ഇതൊന്നും അല്ലാതെ ഹോമിയോപ്പതിയിൽ ഇതിനെല്ലാം ട്രീറ്റ്മെൻറ്റിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് തന്നെ ഉണ്ട്. ഇപ്പോൾ പി സി ഒഡിക്കൊക്കെ ആണെങ്കിൽ ആദ്യമേ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചാൽ പി സി ഒഡി പൂർണ്ണമായിട്ടും നമ്മുടെ മെൻസസ് റെഗുലറാക്കി കൊണ്ടുവരും, ഓവുലേഷൻ റെഗുലറാവും, യൂട്രൈൻ ഫൈബ്രോയിഡ് ഡിസപ്പിയർ ആവും. അതുപോലെ തന്നെ ബോയ്സിലാണെങ്കിൽ സ്പേംസ് എന്താ പറയുക, സ്പേംസിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ചില കേസിൽ സർജിക്കൽ കേസുകൾ നമുക്ക് അങ്ങനെ ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ വെരിക്കോസീല്, ഹൈഡ്രോസീല്, അങ്ങനെയുള്ള ചില കണ്ടീഷൻസ് ഉണ്ട്, അത് സർജിക്കൽ വഴി കറക്റ്റ് ചെയ്യേണ്ടി വരും. ബാക്കി എല്ലാത്തിനുമുള്ള ഹോമിയോ ട്രീറ്റ്മെൻറ്റ് നമ്മുടെ അംബുജ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്.